ഹായ് ഓൾ, വെൽക്കം ബാക്ക്. ഇന്ന് നമുക്ക് മീൻമുട്ടി വെള്ളച്ചാട്ടത്തിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടാലോ? വയനാട് ജില്ലയുടെ ആസ്ഥാനമായ കൽപ്പറ്റയിൽ നിന്നും 29 കിലോമീറ്റർ അകലെയാണ് നമ്മുടെ മീൻമുട്ടി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ വെള്ളച്ചാട്ടങ്ങളുടെ വലിപ്പത്തിൽ 2ാം സ്ഥാനമാണ് മീൻമുട്ടി വെള്ളച്ചാട്ടത്തിനുള്ളത്. അതിമനോഹരമായ കാഴ്ചകൾ തന്നെയാണ് മീൻമുട്ടി വെള്ളച്ചാട്ടത്തിൽ നമുക്ക് കാണാനായിട്ടുള്ളത്. വയനാട്ടിലെ ഏറ്റവും മനോഹരമായ വെള്ളച്ചാട്ടങ്ങളിലൊന്ന് തന്നെയാണ് മീൻമുട്ടി വെള്ളച്ചാട്ടം. സഞ്ചാരികൾ തേടിയെത്തുന്നതുമായ വെള്ളച്ചാട്ടങ്ങളിലൊന്ന് തന്നെയാണ് നമ്മുടെ മീൻമുട്ടി. 3 തട്ടുകളിൽ നിന്നായി 300 മീറ്റർ ഉയരത്തിൽ നിന്നും പതിക്കുന്ന ഈ വെള്ളച്ചാട്ടം ട്രക്കിങ്ങിന് ഏറ്റവും യോജിച്ച ഇടങ്ങളിലൊന്നാണ്. നമുക്ക് എത്ര തന്നെ ആസ്വദിച്ചാലും മതിയാവാത്ത ഒരു വെള്ളച്ചാട്ടം തന്നെയാണ് ഈ മീൻമുട്ടി വെള്ളച്ചാട്ടം. പിന്നെ ഈ വെള്ളച്ചാട്ടത്തിന് മീൻമുട്ടി എന്ന പേര് കിട്ടിയതിൻ്റെ പിന്നിൽ രസകരമായ ഒരു കഥയും കൂടിയുണ്ട് കേട്ടോ. വെള്ളച്ചാട്ടത്തിലൂടെയോ അല്ലാതെ ഇവിടെ വസിക്കുന്ന മീനുകൾക്കോ ഇവിടെ മുന്നോട്ടേക്ക് തുടർന്ന് നീന്തുവാൻ കഴിയില്ലത്രേ. മീനുകൾ മുട്ടി നിൽക്കുന്ന ഇടം എന്ന അർത്ഥത്തിലാണ് ഇവിടെ മീൻമുട്ടി എന്ന് അറിയപ്പെടുന്നത്. പിന്നെ വയനാട്ടിലെ ബാണാസുര സാഗർ അണക്കെട്ടെന്ന് കേട്ടിട്ടുണ്ടോ? ബാണാസുര സാഗർ അണക്കെട്ടിൻ്റെ കുറഞ്ഞ ദൂരത്തിലാണ് നമ്മുടെ മീൻമുട്ടി വെള്ളച്ചാട്ടവും സ്ഥിതി ചെയ്യുന്നത്. വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകൾ മാത്രമല്ല കേട്ടോ, ഇവിടെയുള്ള എല്ലാ സ്ഥലങ്ങളും കാണാൻ പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് നമുക്ക് തരുന്നത്. രാവിലെ 10 മണി തൊട്ട് അതുപോലെ തന്നെ വൈകുന്നേരം 5 മണി വരെയാണ് ഇവിടുത്തെ ടൈം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പറ്റുന്ന സ്ഥലങ്ങളും ഇവിടെ ആക്കിയിട്ടുണ്ട്. അധികം ആഴമൊന്നുമില്ലാതെ നമുക്ക് കുട്ടികൾക്കൊക്കെ ഇറങ്ങി കളിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ വെള്ളത്തിൽ നമുക്ക് ഇറങ്ങുന്നതായ സ്ഥലങ്ങൾ തരംതിരിച്ചിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. എത്ര കണ്ടാലും നമുക്ക് മതിയാവില്ല ഈ വെള്ളത്തിൻ്റെ ഒരു ഭംഗി തന്നെ. നല്ല തണുപ്പ് കൂടിയ സ്ഥലങ്ങളും തന്നെയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇവിടെ ഞങ്ങൾ ചെന്നപ്പോൾ നല്ല തിരക്കുള്ള സമയം തന്നെയായിരുന്നു. ഞങ്ങളെപ്പോൾ തന്നെ ഫാമിലീസായിട്ടാണ് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നത്. കുട്ടികളൊക്കെ ആയിട്ടാണ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നത്. വളരെ ഭംഗിയായിരുന്നു ഇവിടുത്തെ ഒരു യാത്ര എന്ന് പറയുന്നത്. പിന്നെ നിറച്ചും പാറക്കെട്ടുകൾ തന്നെ ആയതുകൊണ്ട് കുട്ടികളെയും കൊണ്ടൊക്കെ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലം കൂടി തന്നെയാണ് കേട്ടോ. കാണാൻ വളരെ ഭംഗിയുള്ളതും അതുപോലെ തന്നെ നമ്മൾ നല്ലതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലം കൂടി തന്നെയാണ് മീൻമുട്ടി വെള്ളച്ചാട്ടം. കാഴ്ചകൾ എത്ര കണ്ടാലും നമുക്ക് മതിയാവില്ലല്ലോ. എന്നാൽ ഇവിടുത്തെ ഒരു കാഴ്ച അത്രയ്ക്കും ഭംഗിയുള്ള കാഴ്ചകൾ തന്നെയാണ്. വയനാട്ടിൽ വരുന്നവർ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിൽ വരാതെ ആരും പോവരുത്. അത്രയ്ക്ക് എടുത്തു പറയേണ്ട ഒരു സ്ഥലം തന്നെയാണ് മീൻമുട്ടി വെള്ളച്ചാട്ടം. ഇപ്പോൾ ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് എത്തിയിട്ടില്ല കേട്ടോ. വെള്ളച്ചാട്ടത്തിൻ്റെ താഴ്ഭാഗത്ത് നിന്നാണ് ഞങ്ങൾ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മലകളായി കയറാൻ ഒരുപാട് സ്ഥലങ്ങളാണുള്ളത്. എത്ര കയറിയാലും നമ്മൾ മടുത്തു പോവില്ല. കാഴ്ചകൾ ഭംഗിയുള്ളതായതുകൊണ്ട് നമ്മൾ ആസ്വദിച്ച് തന്നെയാണ് കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ പോയ സമയം മഴ അധികം ഇല്ലാത്ത സമയമായതുകൊണ്ട് വെള്ളത്തിൻ്റെ ശക്തിയും അതുപോലെ തന്നെ വെള്ളവും നല്ലതുപോലെ കുറവായിരുന്നു. അല്ലെങ്കിൽ ഇതിനെക്കാട്ടിലും ഒന്നും കൂടെ ഭംഗിയായിട്ട് നമുക്ക് തോന്നും. ഇവിടുത്തെ വെള്ളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. നല്ല കണ്ണാടി ചില്ല് പോലെ തിളങ്ങിയ വെള്ളം തന്നെയാണ് മീൻമുട്ടിയിലുള്ളത്. ഒട്ടും അഴുക്ക് പോലുമില്ലാതെ നല്ല വൃത്തിയോടു കൂടിയാണ് എല്ലാ ഭാഗത്തും കാണപ്പെടുന്നത്.
വെള്ളച്ചാട്ടത്തിൻ്റെ താഴ്ഭാഗത്ത് നിന്നും മുകളിലേക്കായിട്ട് ഒരുപാട് വടങ്ങൾ വലിച്ചു കെട്ടിയിട്ടുണ്ട്. പാറക്കെട്ടിലൂടെ നടന്ന് കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് വടങ്ങൾ കെട്ടിയിട്ടുള്ളത്. എല്ലാവരും കുട്ടികളെ കൊണ്ട് തന്നെയാണ് പാറക്കെട്ടിലൂടെ കയറുന്നത്. അധികം പ്രയാസകരമായിട്ടൊന്നും ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. എന്നാലും അധികം ഏജ് ആയിട്ടുള്ളവർക്കൊക്കെ ഇതിലൂടെ പോകുന്നത് വളരെ പ്രയാസം തന്നെയാണ്. ആ കാണുന്നതാണ് വെള്ളച്ചാട്ടത്തിൻ്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത്. അതിലൂടെ ഒഴുകുന്ന വെള്ളമാണ് ഇത് മൊത്തം താഴേക്കായിട്ട് പതിക്കുന്നത്. ദൂരെ നിന്ന് നോക്കുമ്പോൾ വളരെ ഭംഗിയായിട്ട് തന്നെയാണ് ഈ വെള്ളച്ചാട്ടം കാണുന്നത്. കുത്തനെയുള്ള പാറക്കെട്ടല്ല കേട്ടോ, നമുക്ക് നടന്നു കയറാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സമയം ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. സമയം പോകുന്നതേ അറിയില്ല ഇവിടെ വന്നാൽ. അത്രയ്ക്ക് ഭംഗിയാണ്. ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അവിടെ വരുന്നവരൊക്കെ അധികവും ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് തന്നെയാണ് പോകുന്നത്. പിന്നെ മഴയില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു. വെള്ളച്ചാട്ടം മാത്രമല്ല കേട്ടോ, വെള്ളച്ചാട്ടത്തിൻ്റെ ചുറ്റുമുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എല്ലാ സ്ഥലങ്ങളും കാണാൻ വളരെ ഭംഗിയാണ്. കാണുന്നതാണ് വെള്ളച്ചാട്ടത്തിൻ്റെ സ്റ്റാർട്ടിംഗ് ഉള്ളത്. അവിടെ നിന്ന് വെള്ളം വീഴുന്നത് കാണാൻ പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് നമുക്ക് തരുന്നത്. പിന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് സെക്യൂരിറ്റിമാരൊക്കെ നിൽപ്പുണ്ടാകും. അതുകൊണ്ട് തന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്കോ അധികം വഴുവഴുപ്പുള്ള പാറക്കെട്ടിലൂടെയൊന്നും നമ്മളെ നടത്താൻ സമ്മതിക്കത്തില്ല. അവിടത്തേക്ക് ആരെങ്കിലും പോകുന്നത് കണ്ടാൽ അവർ പെട്ടെന്ന് തന്നെ നമുക്ക് അറിയിപ്പ് തരുന്നുണ്ടാകും. യാത്രകൾ എന്നും നമ്മളെ വിസ്മയിപ്പിക്കുന്നത് തന്നെയാണ്. എന്നാൽ യാത്രയിൽ അതിമനോഹരമായ കാഴ്ചകളും കൂടിയുണ്ടെങ്കിൽ പിന്നെ പറയണ്ടല്ലോ. അതുപോലൊരു സ്ഥലം തന്നെയാണ് മീൻമുട്ടി വെള്ളച്ചാട്ടം. ഞങ്ങൾ പോയ സമയം അധികം മഴയില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഈ പാറക്കെട്ടിലൂടെയൊക്കെ നടത്താൻ സെക്യൂരിറ്റിമാരൊക്കെ സമ്മതിച്ചത്. അധികം മഴയുള്ള സമയമാണെങ്കിൽ ദൂരെ നിന്ന് കാണാൻ മാത്രമേ നമുക്ക് പറ്റുകയുള്ളൂ. ഇതിലൂടെ ഒന്നും കയറാനും ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഏകദേശം അടുത്തേക്കൊന്നും പോകാൻ നമുക്ക് പറ്റത്തില്ല. അപ്പോൾ ഇവിടെ വരുമ്പോൾ അധികം മഴയില്ലാത്ത സമയം നോക്കി വരുന്നതായിരിക്കും ഒന്നും കൂടി നല്ലതെന്നാണ് തോന്നുന്നത്. വെള്ളച്ചാട്ടത്തിൻ്റെ പല സ്ഥലങ്ങളിലായിട്ട് വളരെ മനോഹരമായ കാഴ്ചകൾ തന്നെയാണ്. എത്ര പറഞ്ഞാലും നമുക്ക് മനസ്സിലാവില്ല.
ഇവിടെ വന്നാൽ മാത്രമേ ഇതിൻ്റെ ഭംഗി നമുക്ക് മനസ്സിലാവുകയുള്ളൂ. വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകൾ കഴിഞ്ഞാൽ പിന്നെ ചുറ്റുമുള്ളത് വളരെ മനോഹരമായ സ്ഥലങ്ങൾ തന്നെയാണ്. ഒരു ഒഴിഞ്ഞ ഭാഗം തന്നെയാണ് മീൻമുട്ടി വെള്ളച്ചാട്ടമുള്ളത്. അതുകൊണ്ട് തന്നെ പ്രകൃതിയുടെ സൗന്ദര്യം നമുക്ക് തീർച്ചയായും ആസ്വദിക്കാൻ പറ്റും. ഇവിടെ നിന്ന് ദൂരേക്ക് നോക്കിയാൽ വളരെ മനോഹരമായ മലകൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അവിടെയും അതിമനോഹരമായ കാഴ്ചകൾ തന്നെയാണ് നമുക്ക് കാണാനുള്ളത്. വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്തായി ചെറിയ പാർക്കും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ അധികമൊന്നും നമുക്ക് കാണാനില്ലെങ്കിലും നല്ല ഒരുപാട് ഊഞ്ഞാലുകളൊക്കെ ഉണ്ടായിരുന്നു. വലിയവരും ചെറിയവരും കുട്ടികളും എല്ലാവരും ഊഞ്ഞാലൊക്കെ ആടിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ തന്നെയായിരുന്നു ഇവിടെയുള്ളത്. ഞങ്ങൾ സ്ഥലങ്ങൾ മുഴുവനും നല്ലതുപോലെ തന്നെ ആസ്വദിച്ചു കണ്ടു തീർത്തിട്ടുണ്ട്. അപ്പോൾ വയനാട്ടിൽ വരുന്നവരാരും ഈ സ്ഥലങ്ങളൊന്നും കാണാൻ മറക്കരുത്. പ്രത്യേകിച്ചും മീൻമുട്ടി വെള്ളച്ചാട്ടവും അവിടുത്തെ കാഴ്ചകളും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇനിയൊരു നല്ല വീഡിയോയുമായി കാണുന്നതിന് വരെ ബൈ ഫ്രം അസ്ന യാസ്മിൻ. താങ്ക് യു ഓൾ.